إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على النور وأهله. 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 اللهم صل على النور وأهله.
اللهم صل على النور واهله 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 تقبل الله സ്വീകരിക്കട്ടെ بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين يا ലോകരക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തു. ഇന്നലെ ഖത്തറിൽ നിന്ന് കുവൈറ്റിൽ നിന്നൊരു സഹോദരൻ, ആ സഹോദരന്റെ വീടുമായി ബന്ധപ്പെട്ട് വഴിതർക്കത്തിൽ ഏർപ്പെട്ട വിഷയം, വഴിതർക്കമൊന്ന് മസ്ലഹത്തിലാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പ്രത്യേകം പറഞ്ഞു. അല്ലാഹുവേ, അവരുടേതായ വഴിക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ നീക്കിക്കൊടുത്ത് പെട്ടെന്ന് തന്നെ അവർക്ക് റഹ്മാനെ അനുയോജ്യമായ വഴി അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അനുകൂലമായ വിധികൾ അവർക്ക് നൽകണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, അങ്ങനെ പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അല്ലാ പ്രവാസികൾ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അവരുടെ ആവശ്യങ്ങൾ അറിയുന്ന നാഥാ, നീ എല്ലാം നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒട്ടുമിക്ക ആളുകളും ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരാണ്. അല്ലാ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുക റഹ്മാനേ. തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കല്ലാ, വിഷമങ്ങൾ ദൂരീകരിക്കുക റഹ്മാനേ. എല്ലാം നീ ഖൈറിലും ബറക്കത്തിലുമാക്കി കൊടുക്കണേ അല്ലാ. നിന്റെ അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ മലർക്കെ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. നിന്റെ അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. ആരുടെ മുമ്പിലും ഞങ്ങൾ ആരെയും നീ പരാജയപ്പെടുത്തല്ല തമ്പുരാനെ. നീ മോശക്കാരാക്കല്ല അല്ലാ, ഫളീഹത്തിലാക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളെയൊക്കെ നീ സഹായിക്കണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളെയൊക്കെ നീ വിജയത്തിലാക്കണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെ നൽകണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ച കാര്യങ്ങളിൽ നീ വിജയം നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മഈശത്തുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ മേഖലയിലും നീ ബറക്കത്ത് നൽകണേ
നൽകണേ അല്ലാ. ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. നിന്റെ എല്ലാ വിധേനയുള്ള ഐശ്വര്യങ്ങളുടെ മാവുകളും തുറന്നിട്ടു തരണേ അല്ലാ. ഞങ്ങളെ നീ ആരുടെ മുമ്പിലും പരാജയപ്പെടുത്തല്ല റഹ്മാനേ. പടച്ച റബ്ബേ, ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെയും പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ പുറത്തു മാപ്പാക്കണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, എല്ലാ വിധേനയും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഐശ്വര്യങ്ങൾ ധാരാളമായി ജീവിതത്തിൽ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഹലാലായ സമ്പത്തുകൾ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാത്ത ധാരാളം ആളുകളുണ്ട്. അനുയോജ്യമായ തൊഴിൽ കൊടുക്കണേ അല്ലാ. വിസ അടിച്ചു കിട്ടാൻ പ്രയാസപ്പെടുന്നവർക്ക് തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അതുപോലെ തന്നെ ഇഖാമ അടിച്ചു കിട്ടാൻ പ്രയാസപ്പെടുന്നവർ തടസ്സങ്ങൾ ദൂരീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെയൊക്കെ നീ നന്നാക്കണേ അല്ലാ. ലഹരിക്ക് അടിമപ്പെടുത്തല്ല തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെയൊക്കെ സൽസ്വഭാവത്തിന്റെ ഉടമകളാക്കണേ അല്ലാ. കൺകുളിർമയുള്ള മക്കളാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും ആപത്ത് മുസീബത്തുകൾ ദുരന്തങ്ങളിലൊന്നും പെടുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് കൊണ്ടാണ് അവർ പിന്നെയും ദുആ വസിയത്തുകൾ അറിയിക്കുന്നത്. അല്ലാ, അവരുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഇജാബത്ത് നൽകണേ അല്ലാ. എന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ ഖായിബാക്കല്ല തമ്പുരാനെ, ഖായിബാക്കല്ല അല്ലാ. പടച്ച തമ്പുരാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. صل على جميع الأنبياء والمرسلين.